ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ കുറേ നാൾ ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കണത് തന്നെ. കുറേ നാളായി, ഇപ്പോൾ മാസങ്ങളായി തോന്നുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഞായറാഴ്ച ആയിട്ടെന്നാ വാ നമുക്ക് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച്, അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഡേ ഇൻ മൈ ലൈഫാണ് ഞാൻ എടുക്കണത് തന്നെ. അപ്പോൾ നമുക്ക് കാണിക്കാം, ഞാൻ ഓരോരോ കാര്യങ്ങൾ കാണിക്കാം. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അമ്മ തുണിയൊക്കെ വിരിച്ച് സെറ്റാക്കി, നല്ല വെയിലുമുണ്ട്. പിന്നെ അവിടെ കുറച്ച് ഷൂ ഉണ്ടായിരുന്നു, അതും വെയിലത്ത് വെച്ചിട്ടുണ്ട്. അമ്മ കഴുകി വെച്ചിരിക്കുന്നത് ഇതൊക്കെ തുണിയാണ്. തുണി ഇങ്ങനെ വെച്ചുകൊണ്ടേ ഇരിക്കും, എന്താ പറയുക, കുന്നുപോലെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇതൊക്കെ ക്ലീൻ ആക്കണം ഹോള്. പിന്നെ അമ്മന്ന് ലീവാണ്, അപ്പോൾ ഇവിടെയും ക്ലീനൊക്കെ ചെയ്യണം. ഇനിയുണ്ട് തുണി കഴുകാൻ. ഞാൻ നേരത്തെ ഇന്ന് ഭക്ഷണം കഴിച്ച് പുട്ടായിരുന്നു. ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ നമുക്ക് പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ മറ്റേ ബെഡ്റൂം ഞാൻ കാണിച്ചില്ലല്ലേ, വയ്യോ. നമുക്ക് മറ്റേ ബെഡ്റൂമിലേക്ക്, അത്യാവശ്യം ഇവിടെ ക്ലീനാണ്, കുറച്ചുകൂടി ഇവിടെ ക്ലീൻ ആക്കാനുണ്ട്. ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കണം. ഇവിടെ അത്ര സീനില്ലാന്ന് തോന്നും. മറ്റേ ബെഡ്റൂമിലാണോ കുറച്ച് ക്ലീൻ ആക്കാനുള്ളത്. അപ്പോൾ ക്ലീൻ ആക്കിയിട്ട് വരാം. ഇപ്പം ഞാൻ ഇവിടെ ബെഡ്റൂമൊക്കെ ക്ലീൻ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടത്തെ ഒരു കുറച്ച് തുണിയുണ്ട് കഴുകി, അതും കൂടി സെറ്റാക്കണം. പിന്നെ ഹോള് എല്ലാം സെറ്റാക്കി വെക്കണം. ഇപ്പം ഞാൻ ഹോളൊക്കെ സെറ്റാക്കി, ബെഡ്റൂം ആയാലും എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ബെഡ്റൂമൊക്കെ അത്യാവശ്യം ക്ലീനാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ബുക്കൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ ഹോൾ അമ്മ ക്ലീനാക്കി, ഡൈനിങ് ടേബിൾ അതൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ ഒന്ന് തൂക്കണം. പിന്നെ അടുക്കളയിൽ കുന്നുപോലെ പാത്രമുണ്ട്, അത് മൊത്തം ഒന്ന് വേവാൻ. കുറേ പാത്രം ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കഴുകി എടുത്ത്. കുറച്ച് പണി ഉണ്ടായിരുന്നു എനിക്ക്, തീരെ വയ്യായിരുന്നു അതിൻ്റെ ഇടക്ക്. പെട്ടെന്ന് ഞാൻ കഴുകി ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ തൂത്ത് തുടച്ചൊക്കെ ഇട്ടു. പിന്നെ ചില അമ്മ, പിന്നെ അമ്മയെ നോക്കിയിട്ട് കണ്ടിട്ട് നോക്കി. അപ്പം അമ്മ റെസ്റ്റ് എടുക്കുക ഇങ്ങനെ. പിന്നെ കുളിക്കാനുള്ള പരിപാടി ചെയ്യണം, കുളിച്ചിട്ടില്ല. ഞാൻ കുളിച്ചിട്ടില്ല ഇതുവരെയായിട്ട്. കുളിക്കണം, കുറച്ചായിട്ട് കുളിക്കണം. 12 മണിയായി ഇപ്പോൾ സമയം. അപ്പോൾ ഒരു 12:30 ഒക്കെ ആകുമ്പോൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. പക്ഷേ കിടക്കട്ടെ. നല്ല വെയിലുണ്ടായിരുന്നു, അപ്പോൾ ബാക്കി തുണി എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ അതും കൂടി വിരിച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടാണല്ലോ, കുറച്ച് ടി വി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് തുണിയുണ്ട് മടക്കാൻ, അതും കൂടി ഒന്ന് പെട്ടെന്നാക്കി എടുത്താൽ മതി. ഇപ്പം എടുത്ത തുണിയാണ്, അപ്പോൾ അതൊന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കണം. പിന്നെ അമ്മ ഫുഡുണ്ടാക്കുവാണ്. അമ്മ എന്തോ ഫിഷ് കറി ഉണ്ടാക്കുക, അവിടെയാണ്. ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു, ആകെ വയ്യ. ഇപ്പോഴാണ് കുളിച്ചത്, 2:30 ആയപ്പോൾ. 2:30 അല്ല, 2 മണിയായപ്പോൾ ഞാൻ കുളിച്ചു. കുളിച്ചപ്പോൾ ഭയങ്കര ടയർഡ്നെസ്, കഴിച്ചിട്ടൊക്കെ വിട്ടേ. ഫുഡ് കഴിക്കാൻ പോവാ. നല്ല ചോറ്, മീൻകറി, മീൻ വറുത്തതൊക്കെ ഉണ്ട്. കുറേ നാളെ ശേഷമാണ് അമ്മ ഉണ്ടാക്കണം. ഞാൻ സാധാരണ മീൻ മേടിക്കാൻ സമ്മതിക്കാറില്ല. ഞാൻ കഴിച്ചിട്ടൊക്കെ വരാം. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, ആകെ വയറുവേദനയും കാര്യങ്ങളാണ്, ഭയങ്കര ഇറിറ്റേഷനാണ്. അമ്മ ഇപ്പോൾ കുടുംബശ്രീക്ക് പോവുക, റെഡി ആവുക. ഇങ്ങനെ ബോറടിക്കുന്നു. കുടുംബശ്രീയൊക്കെ പോയിട്ട് അമ്മ എത്തി, ചായ കുടിച്ചു. ഇപ്പം ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവാം. 9:30 ആയി സമയം. ഇവിടെ നല്ല മഴയും ഇടിവിട്ടലൊക്കെ ആയിരുന്നു. ചെറിയ സ്പാർക്കൊക്കെ ഉണ്ടായി, എവിടുന്ന സ്പാർക്ക് ആയെന്നറിയില്ല. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം. അമ്മ എനിക്ക് വേണ്ടി മുട്ടച്ചോറ് ഉണ്ടാക്കി തരുക. അമ്മയുടെ മീൻകറി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം അതുകൊണ്ട് അമ്മ എനിക്ക് വേണ്ടി മുട്ട ചിക്കിയ ചോറുണ്ടാക്കാൻ പോവും. അല്ലമ്മ വേഗം ഉണ്ടാക്കി താ, വിശക്കുന്നു.
ദൈവൻ തമ്പുരാൻ എന്ന് പറയാം, എന്തൊക്കെയാ തിട്ട കഴിഞ്ഞിരിക്കണ്. എന്തേത് അതിങ്ങനെ ഇരിക്കുന്നേ തമ്പുരാന്? ഒരു മുട്ടച്ചോറ് ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയോ മസാല കയറ്റിട്ട്, അല്ലെങ്കിൽ തന്നെ വയറിന് സുഖമില്ല. എനിക്ക് പോകണ്ടതാ. മതി ചിക്കിയത് കണ്ടിട്ട് കഴിക്കാനും തോന്നുന്നില്ല കണ്ടിട്ട്. ഞാൻ ഇങ്ങനെ അല്ലല്ലോ ഉദ്ദേശിച്ചത്, സാധാ മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് അത് കറുത്തൊക്കെ ഇരിക്കുന്നതിനകത്ത്. അമ്പരാണ് നാളെ എന്തായിരിക്കും എന്താ അവസ്ഥ? മതി ഇളക്കി ചോറ് അങ്ങോട്ട് ഇടൂ. ഓ മഞ്ഞപ്പൊടി വേണ്ട എനിക്ക്. മതി ഇതിനകത്ത് ഒന്നുമില്ല, മഞ്ഞപ്പൊടി ഇല്ല, മുളകും പൊടി ഇല്ല. ഈ എല്ലാത്തിനും എന്തിനീ കരിവേപ്പില ഇടണേ? ഓഹോ ആ ഹെയർ ഇപ്പൊ മുറിച്ചിട്ടേക്ക് മാസങ്ങളായി. ഈ അമ്മ എനിക്ക് മുട്ടച്ചോറും മീൻ വറുത്തതും പിന്നെ പൊടിമീൻ പൊടിഞ്ഞ മീൻ എന്തോ അതിന് പറയാം. രണ്ടും ആ മീൻ പൊടിഞ്ഞു പോയി, അതാണ് ചുരുക്കത്തിൽ പറയേണ്ടത്. പൊടിമീനല്ല. ഓക്കെ, അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ വരട്ടെ. അമ്മ ഇവിടെ ഫുഡ് എടുക്കും അമ്മക്ക് വേണ്ടിട്ട്. ഇതിനെ കൂടെ ആയിരിക്കും രസം കുടിക്കുവോ? പിന്നെ അയ്യോ ശരി എന്നാ, അത് വേണ്ടായിരുന്നു ഷമ്മാമേ. അപ്പൊ ഞാൻ കഴിച്ചിട്ട് വരട്ടെ. ഓ രസം കുടിക്കണം നോക്കി എന്താ സാമ്പാറ്. ശേ എന്തോ ഞാൻ പറയാൻ വന്നല്ലോ, മോര് പച്ചമോര് കുടിക്കണ പോലെ രസം കുടിക്കുന്നത്. ഓ ഫ്രണ്ട് അമ്മേ തള്ളി സ്വയം ഉണ്ടാക്ക സ്വയം പുകഴ്ത്തൽ. അത് കുറച്ച് ദിവസം വെക്കണം. തിന്നി ഓ മതി ഫ്ലേവറാ. ഞാൻ അമ്മ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു, നല്ല ചോറായിരുന്നു, നല്ല ഫുഡായിരുന്നു, വയറുനിറച്ച് കഴിച്ചു. പിന്നെ അമ്മ ചോക്ലേറ്റ് കഴിച്ചിട്ടൊന്ന് ഇറങ്ങിയേ കയറി. അത് എന്നെ വിട്ടിട്ടാണ് അമ്മ കഴിച്ചത്. അങ്ങനെ തന്നെ വേണം അമ്മ നിനക്ക്. നിങ്ങൾ പറയാനുണ്ടോ? നിനക്ക് ഒന്നും പറയാനില്ലല്ലേ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ബൈ, ഗുഡ് നൈറ്റ്.